ഹലോ ഗായ്സ്, ടുഡേ വി ആർ ഗോയിങ് ടു മേക്ക് എ ചിക്കൻ സാൻഡ്വിച്ച്. ആദ്യമായി ചിക്കൻ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗരം മസാലയും ചേർത്ത് അല്പനേരം മാരിനേറ്റ് ചെയ്തതിനു ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിലോട്ട് നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാനുള്ള അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാളയും 1 ക്യാപ്സിക്കവും തക്കാളിയും ക്യാരറ്റും 1 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കിനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്തെടുത്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായി ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പൊടികളുടെയൊക്കെ പച്ച മാറുന്നതിന് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ സമയം നമുക്ക് ഇതിൽ ഫില്ലിങ്ങിന് ആവശ്യമായ മയണൈസ് ഉണ്ടാക്കി വെക്കാം. ശേഷം ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങും മയണൈസും ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം ബ്രെഡിനകത്തോട്ട് ഇച്ചിരി സോസ് തേച്ച് കൊടുക്കാം. ഇനി ആ ഫില്ലിംഗ് കൂടെ ബ്രെഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.